طلابي السلام عليكم ورحمة الله وبركاته. عندك كنا مكلا بيشاشن على نما كورتشو سايلة كلاس عندت. نملا كاينيا كلاس نالبتي ونبدا أمتة بيجود غودي. نملا كالاري غلدة كي بير بديشولة أزرق أحمر. هذا كأكتيفيتي كي شيء دللا مكلا. ضروري نملا أمتة يونيت كاينيا رنولا. نملا اليوم نحن ندخل إلى الوحدة الرابعة. الوحدة ماذا هناك الرابعة أربعة كم أربعة كم نال لا نال أمتى يونت لك بوان فاهم للجسم السليم اسم الوحدة هنا ماذا للجسم السليم الجسم ما هو الجسم هل لكم جسم سليم عند جسم مرة جسم لا أنا عين ولا عين فل ولا فمن سليل شرير لا للجسم نمرة ശരീരം അസലീം ഹെൽത്തി ഹെൽത്തി ബോഡി ഹെൽത്തി ബോഡിക്ക് വേണ്ടിയാണ് നമ്മൾ ഹെൽത്തി ബോഡിക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം നമ്മൾ നന്നായി ഫുഡ് കഴിക്കണം അല്ലേ അലൈന അൻകുലത്വം നല്ല ഭക്ഷണം കഴിക്കണം പിന്നെയോ പിന്നെന്ത് ചെയ്യണം പിന്നെന്ത് ചെയ്യണം നമുക്ക് നോക്കാം സാറ് ഒരു വീഡിയോ കാണിച്ചു തരാം ഓക്കെ ഇൻഷാല്ല ഇത് നോക്കൂ മക്കളെ പ്രസാദിക്കണം കേട്ടോ എന്താ മനസ്സിലായോ ഇവിടെ അരിയാള മാത അരിയാള നമുക്ക് ഫുഡിനോടൊപ്പം നമുക്ക് എന്ത് വേണം റിയാള ഈ കുട്ടി ചെയ്യുന്നെന്താ അന്നഹു യൽഅബു കുറത്തിൽ കദം കുറത്തിൽ കദം അല്ലേ കളിക്കുകയാണ് അല്ലേ നിങ്ങൾ എന്താ കളിക്കല് നിങ്ങൾ കുറെ നേരം ഫോണിൽ കളിക്കും അല്ലേ ഫോണിൽ കളിക്കുകയൊക്കെ ചെയ്യാം കുറച്ചു നേരമൊക്കെ പക്ഷേ നമുക്ക് കൂടുതൽ വേണ്ട എന്താ അറിയോ അരിയാള അൽ ബദനിയ ഇത് കണ്ടോ ഈ കുട്ടികളൊക്കെ ചെയ്യുന്നത് കണ്ടോ സാറോട് കാണിച്ചു തരാം ഒരു മിനിറ്റ് ഇത് കണ്ടോ നോക്കിയേ കണ്ടോ ഈ കുട്ടികൾ ചെയ്യുന്നത് എക്സസൈസ് അൽഫവായ സൈക്ലിംഗ് അല്ലേ ദറാസ് റുഹൂബ് ദറാജ സൈക്കിൾ ചെയ്യുന്നു പിന്നെന്താ അത് ഇത് കുറത്തു രീക്ഷ ബാഡ്മിന്റൺ കളിക്കുന്നു അല്ലേ കുറച്ചുപേർ ഓടുന്നു അല്ലേ ഇതിനെയൊക്കെ നമ്മൾ എന്താ പറയാന്നറിയോ ഇങ്ങനെ ചെയ്യുന്നതിന് ഇതാണ്ട് അവിടെ ഒരു വാക്ക് കിടക്കുന്നില്ലേ അരിയാവ എന്നാ പറയുക എന്താണ് അരിയാവ റിയാവ എന്ന് വെച്ചാ എക്സസൈസ് അരിയാവ സ്പോർട്സ് എന്നർത്ഥമുണ്ട് എക്സസൈസ് അരിയാവ അൽ ബദനീയ ഫിസിക്കൽ എക്സസൈസ് നമ്മൾ ശാരീരിക വ്യായാമം ചെയ്യാം എന്തിനു വേണ്ടിയിട്ടാ നമുക്ക് എന്ത് വേണ്ടിയിട്ടാ അതാണ് നമ്മുടെ പാഠഭാഗത്തിലുള്ളത് കേട്ടോ ലിൽ ജിസ്മിസ് സലീം നമ്മുടെ എന്തിനു വേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യമുള്ള ശരീരത്തിന് വേണ്ടിയിട്ടാണ് നമുക്ക് നല്ല റിയാള് നമ്മൾ ചെയ്യണം എക്സസൈസസ് ചെയ്യണം മനസ്സിലായോ ഇവിടെ നമ്മൾ അടുത്ത പേജിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സുഹൃത്തുണ്ട് ഇത് കണ്ടിട്ടുണ്ടോ മക്കള് മഹാദാ ഹേയ് നിങ്ങൾ ഏതാ ടീം ഫാൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ ബ്രസീലാണോ അർജന്റീനയാണോ ഏതാ അതല്ല ജർമ്മനിയാണോ ക്രൊയേഷ്യ ആണോ വേറെയും കുറെ ടീമുകളുണ്ട് ആരാ നിങ്ങളുടെ മൻഹുവ അല്ലാഇബുൽ മുഫവ്വൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളിക്കാരനാരാ അൽ ഹൽഹുവ മെസ്സി ഔ റൊണാൾഡോ മൻഹുവ ആരാണ് ഓരോരുത്തർക്ക് ഓരോ ഉണ്ടാവും അല്ലേ ഇവിടെ ഇതെന്ത് കളിയാണിത് ഇത് കുറത്തുൽ കദം എന്താണ് കുറത്തുൽ കദം എങ്ങനെ കുറത്തുൽ കദം എന്ന് എഴുതാ സാറ് എഴുതാം എന്താണ് കുറത്തുൽ കുറത്തുൽ കദം മനസ്സിലായോ ഇത് കാണാട്ടോ സാർ എഴുതുന്നതിന് കുറച്ച് തെറ്റുപറ്റുണ്ട് എന്നാലും എന്താണ് ഇത് മൗസ് കൊണ്ട് എഴുതുന്നതുകൊണ്ടാണ് കേട്ടോ കുറത്തുൽ കദം ഫുട്ബോൾ ആണല്ലേ ഫുട്ബോൾ ഇതിനെന്താ പറയാ നമ്മള് ലാബു കുറത്തുൽ കദം ഫുട്ബോൾ അല്ലെ ഫുട്ബോൾ എന്താ മീൻ റിയാള അൽ ബദനിയ ഒരു ശാരീരിക വ്യായാമം കൂടി അതൊരു കളി മാത്രമല്ല നമുക്കതിലൂടെ നമ്മുടെ ശരീരം സലീമാക്കും സഹീഹാകും സഹീഹ് മാതാ
ഹെൽത്തി ആവും, ഹെൽത്തി ആവണ്ടേ, നല്ല സ്ട്രോങ് ആയാലല്ലേ നമുക്ക് കൂടുതൽ ജീവകാലം ജീവിക്കാനും പഠിക്കാനും നല്ല ഉഷാറൊക്കെ കിട്ടുള്ളൂ അല്ലേ. അപ്പോ അലൈക്കും അൻ തലഅബു ജയ്ദൻ, തലഅബ് മാദാ ലാ അല്ലഅബു ഫിൽ ജവ്വാൽ, മൊബൈലല്ല, ഫിൽ മൈദാൻ, എവിടെ നടത്തണം, ഫിൽ മൈദാൻ, നമ്മുടെ ഇതുപോലുള്ള ഗ്രൗണ്ടുകളിൽ നല്ല കളികളൊക്കെ കളിക്കണം അല്ലെ. വേറെ ഏത് കളികളുടെ പേരൊക്കെ നിങ്ങൾക്ക് അറിയാം? ഞാൻ കുറച്ച് കുറച്ച് കളികൾ കാണിച്ചു തരാം, നമുക്ക് കുറച്ച് ഇത് കാണിച്ചു തരാം. ഇത് ഏതാ കളി? ഇതറിയാലോ അല്ലെ, മഹദാ. ഇത് നമ്മളിപ്പോ കണ്ടത് കുറത്തുൽ ഖദം അല്ലെ. അപ്പൊ ഇത് കുറത്തുൽ ഖദം, വേറെ കളിയുണ്ടല്ലോ. ഇത് നോക്കാം നമുക്ക് ഒരു മിനിറ്റ്. ഇത് ഏതാ കളി? ഇത് ഹോക്കി അല്ലേ. ഇത് അല്ലാബുൽ ഹിന്ദി, ഇതൊരു ഇന്ത്യൻ കളിയാണ്, വിദേശത്തും ഉണ്ട് അല്ലെ. ഇന്ത്യയില് ഹോക്കിയില് ഇന്ത്യ എപ്പോഴും ഫസ്റ്റ് ആവലുണ്ട്. ഇതെന്താ മഹദ ഹാദ ഹോക്കി, എങ്ങനെ ഹോക്കി എഴുതാ? സാറോട് ഒന്നും കൂടി കാണിച്ചാൽ കുറച്ചും കൂടി വലുതാകട്ടെ കേട്ടോ എഴുത്ത്. ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മള് ഹോക്കി എഴുതണം. ഓക്കെ, ഹോക്കി, ഹോക്കിയാണിത്. പിന്നെ ഏതാ കളിയുള്ളത്? ഇതാ, ഇത് നമ്മളിപ്പോ പറഞ്ഞു കുറത്തുൽ കഥം. സാറ് നേരത്തെ എഴുതി കാണിച്ചില്ലേ കുറത്തുൽ കഥം. പിന്നെയോ, ഓ മാഹാദ, ഇത് കണ്ടിട്ടുണ്ടോ? ഇത് എന്ത് കളിയാ? ബാഡ്മിന്റൺ, കാരണം നമ്മൾ ഷട്ടിൽ എന്നൊക്കെ പറയും അല്ലേ, അതിന് നമ്മള് കുറത്തുൽ രീഷ എന്നാ പറയുക. എന്താണ് മക്കളെ, സാറോടൊന്ന് എഴുതാം, കുറത്തു കുറത്തു രീഷ, മഴ രീഷ എന്ന് പറഞ്ഞാൽ തൂവല്, തൂവ് അതിന്റെ ആ ഇത് അതിന്റെ ഷട്ടില് തൂവല് കൊണ്ട് ഉണ്ടാക്കിയതായിരിക്കൂലേ, അതുകൊണ്ടായിട്ട് അങ്ങനെ പറയുന്നത്. കുറത്തു രീഷ, മനസ്സിലായോ? പിന്നെ ഏതാ കളി? പിന്നൊരു കളി ഇതാ, ഇതാതാ ഹായ് അല്ലേ. ഇത് നമ്മുടെ ക്രിക്കറ്റ്, ചിലർക്ക് ക്രിക്കറ്റ് നല്ല ഇഷ്ടമായിരിക്കും, യുവരാജ് സിംഗ്, മഹേന്ദ്ര സിംഗ് ധോണി അല്ലേ, ഹുവലായിബ് ക്രിക്കറ്റ്, ക്രിക്കറ്റ് കളിക്കാരൻ അല്ലേ. എങ്ങനെ നമ്മൾ ക്രിക്കറ്റിന് എഴുതാം? കിരീകത്ത്, കിരി കാത്ത് എഴുതണം, കിരി കാത്ത്സ്, ക്രിക്കറ്റ്, മനസ്സിലായോ? ക്രിക്കറ്റ് കളി. പിന്നെ ഏതാ കളി? ആ ഇതെന്താണ്, ഇതെന്താണ്, ഇതെന്താണിത്? കുറത്തു സെല്ല, അതായത് ഈ കൊട്ടയിൽ കൊണ്ടുവിടുക അല്ലെ, കുറത്തു അസെല്ല, സെല്ല നമ്മൾ പുറത്ത് എല്ലാം കുറത്താണ്, പന്താണ് അല്ലെ, കുറത്തു സെല്ല. എങ്ങനെ എഴുതാം? കു റ കുറത്തു, കുറത്തു സെല്ലത്സ്, കുറത്തു സെല്ല. എന്താണിത്? ഇത് നമ്മുടെ ബാസ്കറ്റ്ബോൾ, എന്ത് കളിയാണ്? ബാസ്കറ്റ്ബോൾ. പിന്നെ ഏതാ? പിന്നെ ഇവിടെ ഒരു കളിയുണ്ട്, ഈ കളി കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഇങ്ങനെ ബോള് ചാടി തട്ടുന്നുണ്ടല്ലേ, യദ്രിബുൽ ഖുറ, പന്തിനെ അടിച്ച് താഴ്ത്താണ് ഇത്. ഇത് വോളിബോൾ എന്നാ പറയണേ, വോളിബോളിനെ നമ്മള് ഖുറത്തു ത്വാഇറ എന്നാ പറയുക. എന്താണ് ത്വാഇറ? ത്വാഇറ പറക്കണ സാധനം അല്ലെ, ബോൾ ഇങ്ങനെ കിടന്ന് പറങ്ങ കിടന്നു. ഖുറത്തു അത്വാഇറ, ത്വാഇറ. ഓക്കെ സാർ, ഇതിന് കുറച്ച് വ്യക്തതകുറവുണ്ട്, എന്നാലും മക്കൾ മനസ്സിലാക്കിയാ മതി കേട്ടാ. പേര് ഖുറത്തു ത്വാഇറ, എന്താണ് മക്കളെ? ഖുറത്തു അത്വാഇറ, നമ്മളെ വോളിബോൾ. വേറെ കളിയുണ്ടോ? പിന്നെ ഇപ്പൊ ഇതുപോലെ കുറെ കളികൾ നമ്മുടെ ബുക്കിൽ, കുറച്ച് കളികളുടെ പേരിവിടെ കളികളുടെ ചിത്രം കിടത്തുണ്ട് കേട്ടോ. ഇതാണ് സാർ നേരത്തെ കാണിച്ച, ഏതാ കാണിച്ചു നേരത്തെ? ഇതിന് നമ്മൾ ഹോക്കി എന്ന് സാർ നേരത്തെ എഴുതിയില്ലേ, ഹോക്കി. വഹാ മഹദ കുറത്തുൽ ഖദം, ഫുട്ബോൾ. ഇത് കുറത്തു രീഷ, എന്നതാ കുറത്തു രീഷ. ഇതിന്റെയൊക്കെ പേര് സാർ എഴുതി തന്നാൽ നിങ്ങൾ അതുപോലെ തന്നെ എഴുതി നോക്കണം കേട്ടോ. കുറത്തുൽ ഖദം. പിന്നെയാ ഇതെന്താണ്? കുറത്തു അരീഷ. വഹാദ ക്രിക്കറ്റ്, ക്രിക്കറ്റ്. ഇതെന്താണ്? കുറത്തു അസല്ല, കുറത്തു സല്ല. പിന്നെ ഈ പന്ത് അങ്ങോട്ട് തട്ടുന്ന എന്താണ്? കുറത്തു അത്വാഇറ, കുറത്തു അത്വാഇറ. അങ്ങനെ കുറേ തരം ആപ്പുകളാണ്, ഇതെല്ലാം നമ്മുടെ റിയാളിയിൽ പെട്ടതാണ് അല്ലേ. സാറ് നേരത്തെ കാണിച്ച റിയാവ,
മത റിയാവ അറിയാവ അൽബദനിയ ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ പെട്ടതാണ്. അപ്പൊ നമുക്കിനി കുറത്തുൽ കദമിനെ കുറിച്ചൊരു പാട്ട് കേട്ടാലോ? പാട്ട് കേൾക്കാൻ ഇഷ്ടമല്ല മക്കൾക്ക്? ഓക്കെ, ചാഞ്ഞ നമ്മുടെ പാട്ട് ഒരു പാഠഭാഗത്തില് കുറത്തുൽ കദം എന്ന പാട്ട് കേൾക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് പാട്ട് കേൾക്കാം അല്ലെ. نمضي دوما نحو الملعب هيا نلعب كرة القدم نتسابق لبلوغ القمم لعبتنا فن وبراح نهجم وندافع بشجاعة يا أصحابي هيا نلعب نمضي دوما نحو الملعب هيا نلعب نمضي دوما نحو الملعب يا أصحابي هيا نلعب نمضي دوما نحو الملعب هيا نلعب كرة القدم نتسابق لبلوغ القمم لعبتنا فن وبراح نهجم وندافع بشجاعة يا أصحابي هيا نلعب نمضي دوما نحو الملعب هيا نلعب نمضي دوما نحو الملعب ഒരു ഈണം കഴിഞ്ഞു ഇനി വേറൊരു ഈണത്തിൽ കേട്ടോ. يا أصحابي هيا نذهب نمضي دوما نحو الملعب هيا نلعب كرة القدم نتسابق لبلوغ القمم لعبتنا فن وبراعة نهجم وندافع بشجاعة يا أصحابي هيا نلعب نمضي دوما نحو الملعب يا أصحابي هيا نذهب نمضي دوما نحو الملعب يا أصحابي هيا نذهب نمضي دوما نحو الملعب ഇപ്പൊ കണ്ട മക്കളെ പാട്ട് മനസ്സിലായില്ലേ? ഇവിടെ ഓരോ വരികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുണ്ടാവും ഹയ്യാ അയ്യാ സുഹാബി ഹയ്യാ നദ്ഹബ് യാ സുഹാബി ഹയ്യാ നദ്ഹബ് നംദി ദൗമൻ നഹുവൽ മൽആബ്. നല്ല ഈണത്തിൽ പാടിയോ കേട്ടാ. യാ സുഹാബി ഹയ്യാ നദ്ഹബ് നംദി ദൗമൻ നഹുവൽ മൽആബ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിൽ പാടാം കേട്ടോ. ഇവിടെ കുറെ പേരുണ്ടല്ലേ, അവരെവിടേക്കാ പോകുന്നറിയോ? അന്നഹും യദ്ഹബൂന ഇലൽ മൽഅബ്, അവർ മൽഅബിലേക്ക് പോവുകയാണ്. അവർ വിളിക്കുകയാണ് നമ്മളെ, യാ സുഹാബി കൂട്ടുകാരെ, ഹയ്യാൻ യദ്ഹബ, നമുക്ക് പോകാം. നംലി ദൗമൻ, നമുക്ക് ഇന്ന് നമുക്ക് സ്ഥിരം പോകാം. എവിടേക്ക്? നഹ്വൽ മൽഅബ്, നമുക്ക് എവിടേക്ക് പോകാം? ഗ്രൗണ്ടിലേക്ക് പോകാന്ന്. എന്തിനു വേണ്ടിയാ? നമുക്ക് റിയാള ബദനിയെ ചെയ്യണ്ടേ? വേണം. പിന്നെന്താ പറയുന്നേ? ഹയ്യാൻ അൽ അബ്, നമുക്ക് എന്ത് ചെയ്യാം?
ഹയ്യാനൽ കുറത്തൽ കദം. അതാ കുറത്തൽ കദം സാർ നേരത്തെ പറഞ്ഞില്ലേ, പന്ത് അല്ല ഫുട്ബോൾ അല്ലേ. ഹയ്യാനൽ നമുക്ക് ഫുട്ബോൾ കളിക്കാം കേട്ടോ. നതസാബഖ് നമുക്ക് മത്സരിക്കാം. ലി ബുലൂഖിൽ ഖിമം, ബുലൂഖ് ബുലൂഖിൽ ഖിമം എന്ന് പറഞ്ഞാലേ നമുക്ക് വലിയ വിജയങ്ങൾ നേടാൻ, വലിയ വിജയങ്ങൾ നേടാൻ വേണ്ടിയിട്ട് നമുക്ക് മത്സരിക്കാന്നാ പറയുന്നേ. പിന്നെയോ എന്താണ് ലോബത്തുന ഫന്നും വബറാ, ഈ കുട്ടി നന്നായി പന്ത് കൊണ്ട് കളിക്കുന്നുണ്ട് അല്ലേ, അതൊരു ആർട്ടാണ് അവന്റെ ആ കളിയുടെ, അവന്റെ മികവാണ് അല്ലേ, അവൻ നല്ല സൂപ്പറായി കളിക്കുന്നില്ലേ, അതാണ് ലോബത്തുന. നമ്മുടെ കളി ഒരു ആർട്ടാണ്, ഫന്ന് ഒരു കലയാണ്. വബറാ അതൊരു പ്രത്യേക തരം കഴിവാണ്. നഹദും വനുദാഫ്യ നമുക്ക് നമുക്ക് അറ്റാക്ക് ചെയ്യാം. വനുദാഫ്യ പ്രതിരോധിക്കുക, അതായത് നല്ല ശക്തിയുള്ളവരാകാന്നാ. ധൈര്യത്തോടെ, മനസ്സിലായോ, ഇങ്ങനെയൊക്കെ ചെയ്താലേ നമുക്ക് നല്ല സ്ട്രോങ് ആവുള്ളൂ നമ്മള്. ഫയം ഫലൈനാ നക്കൂന ഷുജാൻ, നമ്മള് ഷുജാൻ ആവണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ റിയാള റിയാള ബദനീയ ചെയ്യണം കേട്ടോ. പിന്നെയാ പിന്നെന്താ പറഞ്ഞ, യസ്ഹാബി ഹയ്യാനൽ അർഫ്, കൂട്ടുകാരെ വരൂ, നമുക്ക് കളിക്കാം, നമുക്ക് ഗ്രൗണ്ടിലേക്ക് പോകാം എന്നവരും അങ്ങനെ സംവഹിക്കണം കണ്ടില്ലേ. യെസ്, അതാണ് നമ്മുടെ പദ്യത്തില് പറയുന്നത് കേട്ടോ. അതാണ് ഇപ്പൊ സാറ് ഈ വാക്കുകളെ സാർ ഇപ്പൊ അവിടെ കാണിച്ചു തന്നത്, മനസ്സിലായോ. ഇപ്പൊ പാട്ടി പഠിക്കുക. لعبتنا فن وبرا نهجم وندافع بشجاعة يا صحابي هيانا الأب نمضي دوما نحو الملعب لا وهذه الطلاب وهذه الدارسون وهذه الأولاد والبنات يلعبون لا ഒരു കുറത്തൽ കദം കളിക്കുക. അപ്പൊ ഇതിൽ മക്കൾ ശ്രദ്ധിച്ചോ, ഇതിൽ നാ വെച്ച് തുടങ്ങുന്ന കുറച്ച് വാക്കുകൾ, നാ വെച്ച് തുടങ്ങുന്ന എത്ര വാക്കുകളുണ്ട് എന്ന് പറഞ്ഞേ. എന്താ നദ്ഹബ് ലേ പറഞ്ഞ സാറ് പറഞ്ഞു അദ്ദേഹം. അടുത്ത് പറയും നംലീം, അതാ നംലീം നമുക്ക് അല്ലേ. പിന്നെയുണ്ട് നൽ അപ് അല്ലേ, നൽ അപ് നമുക്ക് കളിക്കാം. നതസാബഖ് നമുക്ക് മത്സരിക്കാം. നഹുജും നമുക്ക് അറ്റാക്ക് ചെയ്യാം. പിന്നെയുണ്ടല്ലോ ഞാൻ വെച്ചിട്ട് ഇത് വൈകേ നൽ അപ് നംലീം അല്ലേ. ഈ ഫീലിനെയൊക്കെ നമ്മള് അൽഫിയലുൽ മുലാരി എന്നാണ് പറയുക. ആ വാക്ക് മക്കളൊന്നും അറിഞ്ഞു അറിഞ്ഞിരിക്കണം കേട്ടോ. എന്താണ് അൽഫിയലുൽ മുലാരി, ഈ നാ വെച്ച് തുടങ്ങുന്നതൊക്കെ കേട്ടോ. ഈ നാ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് ഞങ്ങൾ എന്നർത്ഥം കിട്ടും. ഞങ്ങൾ നമുക്ക് പോകാം, അല്ലെങ്കിൽ നംലി നമുക്ക് നമുക്ക് കഴിച്ചു കൂട്ടാം, നമുക്ക് കഴിച്ചു കുഞ്ഞൽ നമുക്ക് കളിക്കാം. നതസാബഖ് നമുക്ക് മത്സരിക്കാം. നഹജും നമുക്ക് ആക്രമിക്കാം, നമുക്ക് നമുക്ക് എന്ന് കിട്ടും ഞാൻ വന്നാ കേട്ടോ. അൽഫേൽ അപ്പൊ ഞാൻ വെച്ച് തുടങ്ങുന്ന, പക്ഷെ ഈ നഹുവ പെടുവോ ഞാൻ വെച്ച് തുടങ്ങുന്നതില് ഇല്ല, കാര്യം അത് ഫേലല്ല കേട്ടോ. ഞാൻ വെച്ച് തുടങ്ങുന്ന എല്ലാം പറ്റില്ല, ഫേലുകൾ മാത്രം. അതിന് ഫേലുൽ മുബാരി അതിവിടെ എഴുതാൻ പറയുന്നുണ്ട്. ഈ കവിതയിൽ നിന്ന് നിങ്ങൾ നദ്ഹബ് പോലെയുള്ള വാക്കുകൾ ഇവിടെ എഴുതി, ഞാൻ സാർ കാണിച്ചു തന്നില്ല, ഇപ്പോ ആ വാക്കുകൾ മക്കൾ ഇവിടെ എടുത്ത് എഴുതണം. ഓക്കെ, അതിനുശേഷം ഇവിടെ ഈ ഇതിന് നന്നായി കളർ കൊടുക്കണം കേട്ടോ. കുറത്തുൽ കദം, കുറത്തുൽ കദമിന് നല്ല ഭംഗിയിൽ ഇങ്ങനെ കളർ കൊടുക്കണം. ഓക്കെ, ഇൻഷാല്ലാ കളർ നന്നായിട്ട് ഇങ്ങനെ കൊടുക്കാം. അപ്പൊ ഇത്രയാണ് സാർ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. നമുക്ക് ബാക്കിയുള്ള ക്ലാസ് അടുത്ത ദിവസങ്ങളിൽ കേൾക്കാം. ഓക്കെ, നമുക്ക് നന്നായി പഠിക്കുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.